حبيب سيدنا محمد رسول الله صلى الله عليه وسلم തങ്ങളുടെ വിലാദത്ത് കൊണ്ട് ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ അവിടുത്തെ വലിയ മുഹബ്ബും ആഷിഖുമായി ശുഹറത്ത് സിദ്ധിച്ച ഒരു വലിയ മഹാൻ ആഷിഖുർ റസൂൽ ഉമർ ഖാദിൽ ബിലങ്കൂത്തി ഖദ്ദസല്ലാഹു സുബ്ഹാനഹു അസീസ് മഹാനവറുകളുടെ ചാര അവിടുത്തെ നാട്ടിലാണ് ഈ മഹബത്തിന്റെ മജ്ലിസിൽ നാം ഉള്ളത്. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. മഹാന്മാർ നമുക്ക് കൈമാറിയ ആശയം അത് മഹബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ ആ ഹബ്ബ് ഇഷ്ഖ്. ആ ഹബ്ബ് ഇഷ്ഖിൽ അങ്ങ് ലയിച്ചപ്പോൾ മഹാന്മാർക്ക് വലിയ കബൂല് കിട്ടി, അവർക്ക് വലിയ ദർജ കിട്ടി, അവരെ ഈമാന് പവർ കിട്ടി, ഇഖ്ലാസിനും വറഅനും തഖ്വക്കും ഒക്കെ വലിയ പവർ കിട്ടി. അതുകൊണ്ട് നാം ഒക്കെ തങ്ങളെ ഹബ്ബിനാൽ ഇഷ്ഖിനാൽ നമ്മുടെ കൽബ് നിറയ്ക്കുക. ആ ഹബ്ബ് ഇഷ്ഖ് നമ്മുടെ കൽബിൽ നിറഞ്ഞാൽ അള്ളാഹു നമ്മെ കബൂലാക്കും. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പിടുത്തം രണ്ട് ലോകത്ത് നമുക്ക് കിട്ടും. അതാണ് ഒരു മോമിനായ മനുഷ്യന് വേണ്ടത്. മറ്റുള്ളതെല്ലാം നഷ്ടപ്പെടും. ഇവിടെ ആര് പുകഴ്ത്തിയാലും നേടാനൊന്നുമില്ല, ആര് ഇകഴ്ത്തിയാലും നഷ്ടപ്പെടാനൊന്നുമില്ല. ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മ കബൂലാക്കണം. അവൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടുത്തം രണ്ട് ലോകത്ത് നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയുള്ള ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതം. അർഹമു റഹീമായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹബീബായ തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹബ്ബ് ഇഷ്ഖ് നമുക്ക് ഏറ്റിത്തരട്ടെ. ഹബ്ബുൽ നബിയ്യ ومضحه خير العمل وعسى الاله به يبلعه الامل اعمالകളിൽ ഏറ്റവും മഹത്വമുള്ളത് അത് ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കലാണ്, ആ തങ്ങളെ മദഹ് ചെയ്യലാണ്. ആ ഹബ്ബ് മദഹ് കൊണ്ട് തീരാത്ത ദുഃഖങ്ങളില്ല, നീങ്ങാത്ത ടെൻഷനുകളില്ല, നേടിയെടുക്കാനാവാത്ത കാര്യങ്ങളില്ല, വീടാത്ത കടങ്ങളില്ല, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഒക്കെ സലാമത്തിൻ്റെ വഴി അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുള്ള ഫതുഹുൽ മുഅന്റെ തുടക്കത്തിൽ തന്നെ വഅവ്വലു വാജിബിൻ അലൽ ആബായി തഅലീമുഹു അന്ന നബിയന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ولد بمكة بعث بمكة ودفن في المدينة എന്ന് എഴുതി വെച്ചത്. ആദ്യമായിട്ട് ഒരു മുമയ്യസായ കുട്ടിക്ക് നിസ്കാരത്തെക്കാൾ ആദ്യമായി പഠിപ്പിക്കൽ രക്ഷകർത്താക്കൾക്ക് നിർബന്ധമുള്ള വിഷയം, വാജിബായ വിഷയം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആ പഠനമാണ്, അവിടത്തെ കുറിച്ചുള്ള അറിവാണ്.